മലയാളികൾ അവരുടെ പ്രിയപ്പെട്ട താരങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കാറുണ്ട്. പ്രേക്ഷകർ പ്രത്യേകം എടുത്തു ചോദിക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ എടുത്തു ചോദിക്കുന്ന ഒരു വിശേഷമാണ് നടി അശ്വതി തോമസിൻ്റേത്. നീണ്ട 9 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അഭിനയം ആരംഭിക്കാൻ പോവുകയാണ് നടി അശ്വതി. പോസിറ്റീവ് കഥാപാത്രങ്ങൾ മാത്രം ചെയ്ത് നെഗറ്റീവ് റോളുകളും തൻ്റെ കയ്യിൽ ഭദ്രമാണെന്ന് ഇടയ്ക്ക് വെച്ച് തെളിയിച്ച കുങ്കുമപ്പൂവിലെ അശ്വതി. മിനിസ്ക്രീനിൽ തിരക്കമുള്ള താരം വിവാഹശേഷം ഏറെ നാളുകൾക്ക് ശേഷം ഇപ്പോൾ സജീവമായി വീണ്ടും ഒരുങ്ങുകയാണ്. 105 കിലോയിൽ നിന്ന് 75 കിലോയിലേക്കുള്ള പരിവർത്തനത്തിനെ സഹായിച്ച മാജിക് ഡയറ്റിനെ കുറിച്ച് അശ്വതി പലപ്പോഴും മാധ്യമങ്ങൾക്ക് തുറന്നു പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ താൻ വീണ്ടും വണ്ണം കുറഞ്ഞ് സീരിയലിലേക്ക് തിരിച്ചു വരികയാണെന്നാണ് പറയുന്നത്. സുരഭിയും സുഹാസിനിയും എന്ന സിറ്റ്കോം സീരിയലിലൂടെ അഭിനയത്തിലേക്കുള്ള അശ്വതിയുടെ മടങ്ങിവരവ് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ താരം. മല്ലിക സുകുമാരൻ, അനുമോൾ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നു. സിറ്റ്കോമാണ് സുരഭിയും സുഹാസിനിയും. പ്രിയപ്പെട്ടവരെ, നീണ്ട 9 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സ്വീകരണ മുറിയിലേക്ക് കടന്നു വരാൻ പോവുകയാണെന്ന് പറയുന്നു. ഈ വരുന്ന 29-ാം തീയതി തിങ്കളാഴ്ച മുതൽ ഫ്ലവേഴ്സ് ചാനലിൽ വൈകുന്നേരം 6:30 നിങ്ങളുടെ ഏവരുടെയും പ്രിയപ്പെട്ട സുരഭിയും സുഹാസിനിയും എന്ന സിറ്റ്കോം സീരിയലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്താൻ പോകുന്നു. ഏവർക്കും പ്രിയപ്പെട്ട അമ്മ മല്ലിക സുകുമാരൻ, മഞ്ജു പത്രൂസ്, അനുമോൾ, രഞ്ജിത്ത് മുൻഷി, സിദ്ധാർത്ഥ് കണ്ണൻ, ജയറാം, സാബു പ്ലാങ്ങൻപിള, പയൻസ് ചേട്ടൻ, അനു ജോജി, റാഫി എന്നിവർ തന്നെ വൻ താരനിരയോടൊപ്പമാണ് രശ്മി ഈ കഥാപാത്രമായി എത്തുന്നത്. കാണാക്കുയിലെ ശാമിനിയെയും അൽഫോൻസാമയും കുങ്കുമപ്പൂവിലെ അമലയെയും മനസ്സറിയാതെ സന്ധ്യയെയും ഒക്കെ തന്നെ മിരുകൈ നീട്ടി സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത പോലെ സുസുവിലെ രശ്മിയെയും സ്വീകരിക്കണമെന്ന് വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ ഞാൻ വീണ്ടും തുടങ്ങട്ടെ എന്നാണ് പുതിയ സന്തോഷം പങ്കുവച്ച് അശ്വതി കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. മല്ലിക സുകുമാറിനൊപ്പമുള്ള പല ചിത്രങ്ങളും അശ്വതി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അശ്വതി ഇതിൽ നന്നായി തന്നെ മെലിഞ്ഞിരിക്കുന്നു എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. നിരവധി ആരാധകരാണ് പ്രിയപ്പെട്ട നടിക്ക് ആശംസകൾ നേർന്ന് എത്തിയത്. അശ്വതിയോട് കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി വീണ്ടും ഒരു തിരിച്ചുവരവുണ്ടാകുമോ എന്ന് ആരാധകർ ചോദിക്കാറുണ്ടായിരുന്നുവെന്നും ആ ചോദ്യത്തിനായി അശ്വതി ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നുവെന്നും പറയുന്നു. 4 സീരിയലുകളിൽ മാത്രമാണ് അശ്വതി തന്റെ കരിയറിൽ ഇതുവരെ അഭിനയിച്ചിട്ടുള്ളത്. വിവാഹത്തോടെ വിദേശത്ത് സെറ്റിൽഡായ താരം ഇന്ന് 2 കുഞ്ഞുങ്ങളുടെ അമ്മ കൂടിയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്ന താരം അശ്വതി ശരീരഭാരം കുറച്ചത് തന്നെ ആരാധകരെ അമ്പരപ്പിച്ചിരുന്നൊരു കാര്യമാണ്. മിനിസ്ട്രീം പ്രേക്ഷകർക്കേറെ സുപരിചിതമായ പേരും മുഖവും അശ്വതി തോമസിൻ്റെതാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന അൽഫോൻസാമ എന്ന സീരിയലിലൂടെയാണ് മലയാളികൾക്ക് അശ്വതി പ്രിയങ്കരിയാകുന്നത്. അശ്വതിയുടെ മറ്റൊരു പേര് പ്രസല്ല ജെറിൻ എന്നാണ്. നടിയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായിരുന്നു അൽഫോൻസാമ എന്ന സീരിയൽ. അൽഫോൻസാമയുടെ വിജയത്തിന് ശേഷമാണ് കുങ്കുമപ്പൂ എന്ന സീരിയലിലെ വില്ലത്തി അമലയായി പ്രേക്ഷകർക്ക് മുൻപിൽ അശ്വതി എത്തിയത്. പോസിറ്റീവ് കഥാപാത്രങ്ങൾ മാത്രമല്ല നെഗറ്റീവ് റോളുകളും തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് പലപ്പോഴും കുങ്കുമപ്പൂവിലൂടെ അശ്വതി തെളിയിച്ചിട്ടുണ്ട്. മിനിസ്ക്രീനിൽ തിരക്കുള്ള താരമായി നിൽക്കുമ്പോഴായിരുന്നു അശ്വതിയുടെ വിവാഹം നടന്നത്. അതിനുശേഷം അശ്വതിയെ ഏറെ നാളുകൾ കാണാനില്ലായിരുന്നു. ഇപ്പോൾ ഇതാ വർഷങ്ങൾക്ക് ശേഷം താൻ തിരിച്ചു വരവ് നടത്തുന്നു. അത് നല്ലൊരു സെറ്റിൻ്റെ ഒപ്പം തന്നെ. അത് തൻ്റെ ജീവിതത്തിൽ തന്നെ വളരെയധികം സന്തോഷമായി തോന്നുന്നുവെന്ന് അശ്വതി പറയുന്നു. അശ്വതിക്ക് വലിയൊരു ആശംസകൾ അറിയിച്ചുകൊണ്ട് പ്രേക്ഷകർ അശ്വതിയെ തിരിച്ചു വിളിക്കുകയാണ്. പ്രേക്ഷകർക്കും വളരെയധികം സന്തോഷമാണ് അശ്വതിയുടെ തിരിച്ചു വരവ് കാണുമ്പോൾ. അവർക്ക് വളരെയധികം നല്ല കഥാപാത്രങ്ങൾ നൽകുന്ന ഒരു നടി എന്ന് തന്നെയാണ് അശ്വതിയെ വിശേഷിപ്പിക്കുന്നത്. അതാണ് പ്രേക്ഷകർക്ക് മാത്രമേ സന്തോഷം തോന്നാനുള്ളൊരു പ്രധാന കാരണം. കൂടുതൽ സിനിമാ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.